ഹലോ, ഞാൻ ഇന്നൊരു ഗാർഡൻ ടൂറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴത്തെ വീട്ടിലത്തെയാണ്. അതിമനോഹരമായൊരു ഗാർഡനാണ്. നാടൻ ചെടികൾ കൊണ്ട് മാത്രം തീർത്ത മനോഹരമായ ഒരു ഗാർഡൻ. കളർഫുള്ളാണ്. ഒരുപാട് ചെടികളൊന്നുമില്ല. കൂടിപ്പോയ ഒരു 8, 10 ഐറ്റംസ് ചെടിയേ ഉള്ളൂ. പക്ഷേ അത് ഒരുപാട് കളറിലുണ്ട്. അങ്ങനെ ചൈനീസ് ബോൾസിൻ്റെ കുറേ വെറൈറ്റി, ചീരച്ചെടികൾ, നാടൻ ഡാലി, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസേ ഉള്ളൂ. പക്ഷേങ്കിൽ അടിപൊളിയാണ്. ഇതിലെ പോയ ഒരു മനുഷ്യരും ഇവിടെ നോക്കാതെ പോകത്തില്ല. അതുപോലെ ഇതിൻ്റെ റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ ചെടികളുണ്ട്. അപ്പോൾ അവർ റോഡിൻ്റെ സൈഡിലൊക്കെ കാട് പിടിച്ച് കിടക്കേണ്ട ഭാഗമൊക്കെ നന്നായിട്ട് സെറ്റാക്കി അവിടെ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോ കണ്ടിട്ട് വരാവേ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടോ, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ. ഷിഗ്ന ഷാമ. താങ്ക്സ് ഫോർ വാച്ചിങ്.